നമ്മൾ ചെയ്യാൻ പോണത് വേറെ ഒന്നുമല്ല, ഒരു നാച്ചുറലായിട്ടൊരു ഫ്രിഡ്ജാണ്. അപ്പോൾ നമുക്ക് ചെറിയൊരു ഭരണിയൊക്കെ നമുക്ക് ഈ റോഡ് സൈഡിലൊക്കെ വെക്കണുണ്ടാവും, മേടിക്കാൻ കിട്ടും. ചെറിയൊരു ഭരണി നമ്മുടെ ഇവിടെ ഇരിപ്പുണ്ടായി വീട്ടിൽ, വെച്ച് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പോൾ നമുക്കത് ചെയ്യാൻ വേണ്ടി ഇതേപോലെ സ്ക്വയറിൽ ഒരു ഇത് വേണം. അപ്പോൾ നമ്മളിവിടെ തൊഴുത്തായിരുന്നത് ആദ്യത്തെ. അപ്പോൾ നമ്മളിതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ഈ എന്താണ് ഭരണി അതിനകത്ത് വെച്ചിട്ടാണ് സെറ്റ് ചെയ്യണത്. ബാക്കി വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഭരണിയൊക്കെ നമ്മളെടുത്ത് കഴുകി ജോമനോടെ വെച്ചിട്ടുണ്ട്. നമ്മൾ ഇപ്പോൾ ഒരു ചെറിയൊരു ഡെമോൺസ്ട്രേഷനാണ് നമ്മൾ കാണിക്കാൻ പോണത്. നമുക്ക് വലുത് കാണിക്കാനായിട്ട് വലിയ ഭരണിയും കാര്യങ്ങളൊക്കെ വേണം, അതിനനുസരിച്ചുള്ള സ്ഥലവും വേണം. 4 സൈഡും മറ്റേ ഇഷ്ടികിട്ട് കെട്ടി റെഡിയാക്കി ചെളിമണ്ണ് വെച്ച് തേച്ചൊക്കെ റെഡിയാക്കണം. അപ്പോൾ അതിന് മാത്രമുള്ള സെറ്റപ്പ് നമുക്ക് ഇവിടെ ഇല്ല. പിന്നെ ഈ ഫ്രിഡ്ജ് നമ്മൾ റെഡിയാക്കുന്ന സ്ഥലത്തിട്ട് വെയിലൊന്നും അടിക്കാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇപ്പം നോക്കിയിട്ടൊരു കൊച്ചു ഏരിയ കാണുന്നത്. ഇതാണ് ആ ഏരിയ, അവരൊന്ന് കാണിച്ചു കൊടുത്തരാം. ഓക്കെ. അപ്പോൾ ഇവിടെ ഇത് ഈ ജസ്റ്റ് ഒരുപാട് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യണം. കുറച്ച് സ്പീഡ് ആവശ്യമുണ്ട്. ഇത് പോരാണ്ട് വരും, വേറെ നമ്മൾ എടുക്കുന്നത്. നമുക്ക് ആദ്യം വെച്ച് നോക്കാം. നമ്മളിതിൻ്റെ അടിയിലൊക്കെ ചെളി ഫില്ല് ചെയ്യൂട്ടോ. ഈ കാണണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പണ്ടത്തെ തൊഴുത്താണ്. പിന്നെ പണിയാൻ പോകണമെന്ന് പറഞ്ഞാൽ ഈ പുൽത്തൊട്ടിലാണ്. ആ പുൽത്തൊട്ടി ഒന്ന് കാണിച്ചു കൊടുത്തരാം. ഇത് പശു കഴുത്തിട്ടിട്ട് ഫുഡ് കഴിക്കാനായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്ന പുൽത്തൊട്ടിയാണ് ഈ കാണുന്നത്. അപ്പോൾ അതിൽ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യണത്, വേറെ ഒന്നും കൊണ്ടല്ല. 3 സൈഡും ഓൾറെഡി കെട്ടി വെച്ചേക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു സൈഡ് മാത്രം ജസ്റ്റ് മണ്ണിട്ട് കെട്ടി റെഡിയാക്കാം, പെട്ടെന്ന് പരിപാടി കഴിയും. അപ്പോൾ അതുകൊണ്ടാണ് ഇതൊരു കൊച്ചു ഡെമോൺസ്ട്രേഷനാണ്. നിങ്ങളുടെ ഭരണിക്ക് എന്തോരം വലിപ്പമുണ്ടോ അല്ലെങ്കിൽ എന്തോരം സാധനങ്ങൾ കൂടുതൽ വെക്കണോ, അപ്പോൾ അതിനനുസരിച്ചിട്ട് ഈ ഫ്രിഡ്ജിൻ്റെ വലിപ്പം നിങ്ങൾക്ക് കൂട്ടാവുന്നതാണ്. നമുക്കിനി കുറച്ച് കളിമണ്ണ് ആവശ്യമുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പണ്ട് പാടം വരുന്നത്, ഇവിടെ കൃഷിയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. കുറേ സ്ഥലത്തൊക്കെ കുഴിയൊക്കെ എടുത്ത് പോയി. അപ്പോൾ അന്ന് ഇഷ്ടികളത്തിന് വേണ്ടി മണ്ണ് എടുത്തുകൊണ്ടിരുന്ന സ്ഥലമാണ് ഇവിടെ ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് കളിമണ്ണ് ആവശ്യമുണ്ട്. അപ്പോൾ നമ്മളിനി കളിമണ്ണ് എടുക്കാൻ പോകുന്നത്. ഇതിൻ്റെ അപ്പുറത്തൊക്കെ കുഴിച്ചിരുന്നിട്ടാണ് പണ്ട് ഇഷ്ടിയൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇഷ്ടിയക്കളമൊക്കെ ഇരുന്നത്. അപ്പോൾ ഇവിടെ എന്താ പറയുക, താഴത്ത് കുഴിച്ച് കഴിഞ്ഞാൽ എല്ലായിടത്തും കളിമണ്ണാന്നാണ് പറയണേ. അപ്പോൾ ഇത് നല്ല പശപ്പുള്ള മണ്ണാണ്, പണ്ടാണ് നമ്മൾ എടുക്കണേ. ഇതിപ്പോൾ വീഴ്ചൻ്റെ വീട്ടിലുള്ളൊരു കുളത്തിൻ്റെ ഉള്ളിൽ ഇറങ്ങിയിട്ടാണ് നമ്മൾ ഇത് എടുക്കുന്നത്. മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവിടെ നോക്കി എല്ലാവർക്കും അറിയാം, കുറച്ചേ ഉള്ളൂ കുളത്തിൽ. അപ്പോൾ നമുക്ക് നല്ല മണ്ണെടുക്കാം, നല്ല പശപ്പുള്ള മണ്ണ് കിട്ടിയാൽ മതി. പശപ്പുള്ള മണ്ണ് കിട്ടിയേക്കണ്. ഇത് പണ്ട് ഇങ്ങനത്തെ മണ്ണ് വെച്ചിട്ടായിരുന്നു ഇവിടെ ഇഷ്ടിയക്കളമൊക്കെ ഇത്തിരി ഇഷ്ടിയൊക്കെ ഉണ്ടായിക്കൊണ്ടിരുന്നത്. നമുക്ക് ഈ മണ്ണൊന്ന് ജസ്റ്റ് ഒന്ന് വെള്ളമൊക്കെ ചേർത്ത് സെറ്റാക്കി എടുക്കണം. സെറ്റാക്കി എടുത്തതിന് ശേഷമാണ് ഈ ഇഷ്ടികയുടെ ഉള്ളിലൊക്കെ മണ്ണൊക്കെ ഫില്ല് ചെയ്ത് കറക്റ്റ് ഒരു ബോക്സ് പോലെ ആവും. ശരിക്കും ഈ സൈഡ് ഇഷ്ടിക നിങ്ങൾ കെട്ടിയേക്കണ കാണാമല്ലോ, ഇതേപോലെ സ്ക്വയർ ബോക്സാണ് ഉണ്ടാക്കി എടുക്കുന്നത്. ഇതിപ്പോൾ ഈ പുല്ലൊക്കെ ഇടുന്ന തൊഴുത്തിൻ്റെ പുല്ലിടുന്ന ഇതുള്ളതുകൊണ്ട് നമ്മൾക്ക് സുഖമാണ് ചെയ്യാനായിട്ട്. കുറച്ച് വെള്ളം ചേർക്കണം. വെള്ളം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. എന്നാലാണ് നമുക്ക് അത് മേലേക്ക് തേച്ച് പിടിപ്പിച്ച് സെറ്റാക്കാൻ പറ്റുള്ളൂ. അതിന് നമുക്ക് കുറച്ച് വെള്ളം കൊടുക്കാം. ഇതിനകത്ത് ചെറിയ കോലൊക്കെ എടുത്ത് വേണം. ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക, ഈ വീഡിയോ കണ്ടിട്ട് എല്ലാവരും പോയിട്ട് ഇതുപോലെ ചെളിയിലൊന്നും കൈയിട്ട് ചെയ്യരുത്. ചിലവർക്ക് മണ്ണിൽ നിന്നൊക്കെ അലർജിയൊക്കെ വരും. നമുക്ക് കുഴപ്പമില്ല. നമ്മൾ വെച്ച് കഴിഞ്ഞാൽ പാടത്തും പറമ്പിലൊക്കെ ചെളിയിലൊക്കെ കളിച്ചു കിടക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ എന്തെങ്കിലും അലർജി ഉള്ളവരാണെങ്കിൽ കയ്യോറൊക്കെ ഇട്ട് ചെയ്താലും മതി. എന്തായാലും നമുക്ക് ഇതുപോലത്തെ നല്ല ചെളിമണ്ണ് തന്നെയാണ് വേണ്ടത്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനത്തെ മണ്ണെടുക്കുന്നത്. ഇപ്പം നമ്മുടെ സംഭവം സെറ്റായിട്ടുണ്ട്. നമ്മൾ വീടൊക്കെ പണിയുമ്പോൾ കട്ടാക്കണ പോലെ തന്നെയാണ് നമ്മൾ ഇതുപോലെ സെറ്റ് ചെയ്യണത്. സിമെൻറ്റും ഇതുവരെ നമ്മൾ ചെളിയാണ് ഉപയോഗിച്ചതെന്ന് മാത്രമേ ഉള്ളൂ. നമുക്കിനി ഓരോ കട്ട വെച്ച് കൊടുക്കാം.
നല്ല പശുള്ള മണ്ണാണ്ട് പെട്ടെന്ന് ഒട്ടി പിടിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഭരണിയെടുത്ത് വെച്ചാലോ? നമ്മുടെ നെക്സ്റ്റ് പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നല്ല മണൽ വേണം. അപ്പോൾ നമുക്കിനി മണൽ എടുത്തിട്ട് വരാം. പണ്ടിവിടെ പണിക്ക് വേണ്ടി അടിച്ചിരുന്ന മണലാണ്. അതുകൊണ്ട് ചെറിയ കുറച്ച് എല്ലേക്ക് ഉണ്ട്. എപ്പോഴും നല്ല ക്ലീൻ മണൽ കിട്ടുകയാണെങ്കിലാണ് ഏറ്റവും നല്ല. പ്ലാസ്റ്റിക് കവർ എന്തിനാണ് വെച്ചേക്കണമെന്ന് എല്ലാവർക്കും സംശയം ഉണ്ടാവും. ഈ പ്ലാസ്റ്റിക് കവർ നമ്മൾ വെച്ചേക്കുന്നത് ഇതിൻ്റെ ഉള്ളിലേക്ക് മണ്ണ് വീഴാണ്ടിരിക്കാനാണ്. ഈ ഫ്രിഡ്ജിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറണ്ട് വേണ്ട, പിന്നെ അധികം സ്ഥലം വേണ്ട. പിന്നെ രണ്ടാമത്തെ കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സൈഡിലൊക്കെ നമ്മൾ നനച്ചു കൊടുക്കണം. നമ്മൾ കാലത്ത് ചെടി നനയ്ക്കാറുണ്ടല്ലോ, അതേപോലെ തന്നെ കാലത്ത് നനച്ചു കൊടുക്കണം, വൈകുന്നേരം നനച്ചു കൊടുക്കണം. എല്ലാ സൈഡിലും ഇങ്ങനെ തുള്ളിയായിട്ട് ഇങ്ങനെ നനച്ചു കൊടുക്കണം. ഫ്രണ്ട്സ്, നമ്മുടെ ഫ്രിഡ്ജിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് ഇനി ഫ്രൂട്ട്സ് ഒക്കെ വെച്ചിട്ട് നാളെ നമുക്ക് തുറന്നു നോക്കാം. നമ്മൾ കുറച്ച് മുന്തിരിയാണ് എടുത്ത് വെക്കണേ. മുന്തിരി, തക്കാളി ഇതൊക്കെയാണ് നമ്മൾ വെക്കണേ. നാരങ്ങയൊക്കെ നമ്മൾ വെക്കില്ല. അപ്പം ഇനി നമുക്ക് നാളെ നോക്കാം. കിണറ്റിൽ നിന്ന് നമുക്ക് കുറച്ച് വെള്ളം എടുത്ത് അതിൽ കൊണ്ട് ഒഴിക്കാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കിണറ്റിലെ വെള്ളത്തിന് ഭയങ്കര തണുപ്പായിരിക്കും. നമ്മുടെ മേളിൽ ടാങ്കിലൊക്കെ ഭയങ്കര ചൂടായിട്ട് കിടക്കുകയായിരിക്കും. നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം ഇതെങ്ങനെ ഉണ്ടെന്ന്. വേണ്ട, ഓക്കെ, നമുക്ക് കുറച്ച് വെള്ളം എടുത്ത് നനച്ച് കൊടുത്തേക്കാം. മഴ പെയ്യുമ്പോൾ ഒരുപാട് വെള്ളം കയറാതിരിക്കാനായിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതൊന്ന് മൂടിയിടാവുന്നതാണ്. നമുക്കിങ്ങനെ ഇടയ്ക്ക് വന്ന് നനച്ച് കൊടുക്കാതെ വേറെ വഴിയുണ്ട്. നമുക്ക് മേളിലൊരു ബക്കറ്റും ഒരു ഓസും വെച്ചിട്ട് വാട്ടർ ചെറിയ ഡ്രോപ്സ് ആയിട്ട് വന്ന് വീഴുന്ന രീതിയിൽ സെറ്റപ്പ് ചെയ്യാവുന്നതാണ്. ജോമനിപ്പോൾ ആസനത്തിൽ ആല് മുളിച്ച് പോലെ കിടന്ന് ഉറങ്ങിയിരിക്കും. അവനിനി നോക്കണ്ട, കിട്ടില്ല. ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കാം എങ്ങനെയുണ്ട് കാര്യങ്ങളെന്ന് അറിയാനായിട്ട്. ഇതേ ഒരു കുക്കുംബർ, പിന്നെ നമ്മുടെ തക്കാളി വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഇരിപ്പുണ്ട്. അത്ര തണുപ്പൊന്നുമില്ല. ഫ്രിഡ്ജിലെ തണുപ്പൊന്നും നമ്മൾ ഇതിൽ പ്രതീക്ഷിക്കരുത്. ചെറിയൊരു തണുപ്പ് അതുണ്ട്. അപ്പോൾ ഗൈസ്, കുറച്ച് പച്ചക്കറിയും ഒരു നാരങ്ങ, ഒരു മുന്തിരി, ഇത്രയൊക്കെ നമ്മൾ ഇട്ടുള്ളൂ. കാരണം നമ്മളിത് എല്ലാ ദിവസവും ചെയ്യുന്ന ഒരു കാര്യമല്ല. നമ്മുടെ കടലിൽ നിന്നൊക്കെ കിട്ടുന്ന നല്ല അസൽ പൂഴിമണ്ണാണെന്നുണ്ടെങ്കിൽ ഇത് ഈ ലെവലൊന്നും ആയിരിക്കില്ല. സംഗതി വേറെ ലെവലിലാണ് പണ്ട് ഇല്ലങ്ങളിലും മനകളിലൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഞാനിപ്പോൾ വീടിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പൻ എന്നെ ഓടിക്കും. അപ്പോൾ അതുകൊണ്ട് ആ പരിപാടി നമുക്ക് നടക്കൂല. പിന്നെ പണ്ടത്തെ രാജകൊട്ടാരങ്ങളിലും അതുപോലെ വലിയ വലിയ സ്ഥലങ്ങളിലൊക്കെ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളാണ്. നമ്മുടെ ഇതിൽ നിന്ന് മൺമറഞ്ഞു പോയിരുന്ന കാര്യങ്ങൾ കൂടിയാണ്. അപ്പോൾ ഇത് ഞങ്ങൾ റീക്രിയേറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതേപോലത്തെ കാര്യങ്ങൾ ഞാൻ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നോട്ട് ചെയ്യും. കാരണം ഭയങ്കര ഇൻട്രസ്റ്റാണ് എനിക്ക് ഇതേപോലത്തെ കാര്യങ്ങളിൽ. പണ്ടത്തെ ആൾക്കാർ എന്ത് ചെയ്തിരുന്നു, പണ്ടത്തെ ആൾക്കാർ എങ്ങനെ ജീവിച്ചിരുന്നത്, അവരുടെ മെത്തേഡുകൾ എന്തൊക്കെയാണ്, അതിൽ നിന്ന് നല്ലത് എടുക്കാൻ പറ്റുമെങ്കിൽ ഞാൻ ഓൺ ദ സ്പോട്ടിൽ നമ്മുടെ മൈൻഡിലോട്ട് എടുക്കും. അതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ വീഡിയോ ഇവിടെ വെച്ച് ദിസ് ഈസ് മീ വിവേക് ജോൺ വിത്ത് മൈ ബെസ്റ്റ് ഫ്രണ്ട് ജോമൻ സൈനിങ് ഓഫ്.